ഹലോ ഫ്രണ്ട്സ്, ഫീനിക്സ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഡേ 3 മൂന്നാമത്തെ ദിവസമാണ്. പാടം പറ്റിച്ചുള്ള മീൻ പിടുത്തത്തിലെ മൂന്നാമത്തെ ദിവസം മൂന്നെന്ന് പറയുന്ന നമ്പർ പോലെ തന്നെ വൻ ശോകമാണ് കേട്ടോ. ഇവിടെ മീനൊന്നും ഇല്ല. രാവിലെ നമ്മൾ വന്നായിരുന്നു, ഒന്നും കിട്ടിയില്ല. പിന്നെ അതേ ഇപ്പം വീണ്ടും വന്നതാണ്, ഒന്നുമില്ല. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്, എല്ലാവരും ഉണ്ട്, ഇഷ്ടംപോലെ ആളുണ്ട്, ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. പക്ഷേ ആർക്കും മീനില്ല, നല്ല മീനൊന്നും കിട്ടുന്നില്ല. പൊടിമീനൊക്കെ കിട്ടുന്നത് കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ റെയറാണ്. ഇനി വെള്ളം ഒന്ന് പറ്റി ഒതുങ്ങണമെന്ന് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. വെളുപ്പിനെ ഞാൻ വന്നായിരുന്നു, ഇവിടെ വള്ളക്കാർക്ക് മീനുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാം നിങ്ങളെ കാണിക്കാം. എന്തായാലും നമ്മൾ ഇവിടോട്ട് വന്നതാണ്, കുറച്ച് കാഴ്ചകളൊക്കെ എടുത്തിട്ട് നമുക്ക് മൂന്നാമത്തെ ദിവസത്തെ ഫിഷിംഗ് വീഡിയോ കാണാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വെളുപ്പിനെ അതേ നമ്മുടെ മോട്ടോർ വലയുടെ ഫ്രണ്ടിൽ കെട്ടിയേക്കുന്ന കൂടുവല പൊക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതിന് മുന്നേ പൊക്കിയതൊക്കെ വള്ളത്തിൽ കിടപ്പുണ്ട് മീൻ. വയമ്പാണ് കൂടുതൽ, വയമ്പും കൊക്കുമാണ്. കുറച്ച് ദേ ഇവിടെ കരയിലും ഇരിപ്പുണ്ട്. ദേ കൊട്ടയ്ക്കകത്ത് ഇരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ മീനുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊന്നും മീനായില്ല. ഒരു വള്ളം നിറച്ച് മീനൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടുന്ന് ഈ സമയത്ത് കയറ്റിക്കൊണ്ടിരുന്നു. അത്രയൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ലാതെ മീനുണ്ട്. ഈ അടുത്ത റൗണ്ട് പൊക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് അവർ. എടുത്ത മീനുമായിട്ട് നാളെ നമ്മുടെ കരയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് വയമ്പാണ്. ഈ അവിടെയും കണ്ട ഫുള്ള് വയമ്പ്, വയമ്പും കൊക്കും. മോട്ടറിൻ്റെ ഫ്രണ്ടിൽ വല കെട്ടി കിട്ടുന്ന മീനാണ് കേട്ടോ ഇത്. ഇത് രാവിലെ ഇവിടെ മേടിക്കാൻ ആവശ്യക്കാർ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇവരിത് ബോക്സിലാക്കി കൊണ്ടുപോയി കച്ചവടം നടത്തുന്നുണ്ട്. അവർക്ക് ഇത് ഒരു 3 മണിക്കൂർ ഇടവിട്ട് പൊക്കും. അപ്പോൾ നല്ലൊരു വരുമാനമാണ്. വന്നിട്ട് ആദ്യത്തെ വീശ് വീശാൻ വേണ്ടിയിട്ട് പോവാം. രതീശനാണ് വീശുന്നത്, നമുക്ക് നോക്കാം ആദ്യത്തെ വീശൽ എന്താണെന്നുള്ളത്. വെള്ളം കഴിഞ്ഞ ദിവസത്തേലും പറ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ആ ഒരു തിട്ടയുടെ മേളിൽ വരെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റിയിട്ടുണ്ട്. വെള്ളം നല്ല പറ്റാണ്. പൊടിമീൻ അള്ളറക്കത്തിലെ വിശാണ്. നേരം വെളുത്ത് കുറച്ച് ടൈം ആയി കഴിഞ്ഞിട്ടേ ഇവിടെ അത്രയും മീൻ വരുത്തുള്ളൂ. വെയിലൊക്കെ ഉറക്കുമ്പോഴേ പറള ഇതിൻ്റെ അടിയിലോട്ട് വരുത്തുള്ളൂ. ഇപ്പം വെളുപ്പിന് സമയമാണ്, ഒരു 6 മണി 6:15 സമയമായതേ ഉള്ളൂ. ഇപ്പം എങ്ങനെയാണ് നിലവാരം എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. കുറവാണ്. അടിപൊളി കളർ ഷെയ്ഡോടു കൂടി നമ്മുടെ സൂര്യൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അടിപൊളി വാവ്. ഇവിടെ വീശും കാര്യങ്ങളൊക്കെ തുടരുന്നുണ്ട്. ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. വെള്ളം നല്ല പറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇന്നും കൂടെ ചിലപ്പം ദേ ഇവിടെ വീശ് നടക്കുമായിരിക്കും. പിന്നെ ഈ വരമ്പെല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുവഴി ഉള്ള ഒഴുക്ക് നിലയ്ക്കും. പിന്നെ ഇവിടെ മീൻ്റെ കാര്യമൊക്കെ ശോകമായിരിക്കും. എങ്ങനെയുണ്ട് നിലവാരം നോക്കാം. കുറച്ച് പള്ളത്തേ കിട്ടുന്നുണ്ടായിരുന്നു ഇവിടുന്ന്. ഇവിടുന്ന് മീൻ കയറുന്നില്ല. ഇപ്പം വെളുപ്പിനെ സമയമായോണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ അള്ളറക്കകത്തിലോട്ട് മീൻ കയറുന്നില്ല. മീനെല്ലാം ഉറക്കത്തിലാന്ന് തോന്നുന്നു. ഇനി ഉറക്കം എണീറ്റ് വരണം എല്ലാവരും. ഇവിടെ എല്ലാ മീനെ പറക്കുന്നുണ്ട്, എല്ലാവരും വീശി മീനെ പറക്കുന്നുണ്ട്, മോട്ടറടി നടക്കുന്നുണ്ട്. കഴിഞ്ഞ വലയ്ക്ക് ഇവിടുന്ന് പള്ളത്തി ഉണ്ടായിരുന്നു, ഈ വലയ്ക്ക് ഇനി ഉണ്ടോ?
ഇലക്ക് വെള്ളത്തി കുറവാണ്. ആ സിലോപ്പി ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സിലോപ്പിയാണോ കരിമീനാണോ? കരിമീനും ഉണ്ട് സിലോപ്പിയും. ഇത് വലിയ അരിമീനല്ലേ, ഇതിനൊന്നും വിടണ്ട. ഇതിനൊന്നും കളയരുത്. രാവിലെ വന്ന് കൂമ്പുവാടിയവരൊക്കെ അതെ തിരിച്ചു പോവുകയാണ് ഒന്നും കിട്ടാതെ. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഉണ്ട്. രാജകൃഷ്ണനുണ്ട്, രഘുവണ്ണനുണ്ട്, പിന്നെ അപ്പുറത്തെല്ലാം കുറേ ആൾക്കാരുണ്ട്. ഇവിടെ അതേ ഒരു പരിപാടി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ മീൻ ചാടുന്നതിന് അവിടെ ഒരു മടവല വെച്ചിട്ടുണ്ട്. മീൻ ചാടുന്ന മീൻ ആ മടവലയ്ക്ക് അതിലോട്ട് വീണ് അവിടെ അതിൻ്റെ അതിൽ കിടക്കുകയാണ്. കണ്ടോ, ചാടുന്ന മീൻ ഇപ്പം മടവലയ്ക്ക് അതിലോട്ടാണ് വീഴുന്നത്. ഇത് കണ്ടോ, വെള്ളോട്ടെടുത്ത് ചാടിയിട്ട് മടവലയ്ക്ക് അതിലാണ് വീഴുന്നത്. അങ്ങനെ കൈ നനയാതെ മീൻ പിടിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കിളികളൊക്കെ പറക്കുന്നു. മീൻപിടുത്തം കാണാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ രണ്ട് പിള്ളേരെയും കൊണ്ടാണ് വന്നത്. അവർക്ക് മീൻപിടുത്തം കാണുമെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ടാണ് കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ ജോസ് വിടുന്നത് വലയൊക്കെ കെട്ടിയിട്ട് മീനൊക്കെ പറക്കുന്നുണ്ട്. പുറയിൽ വീശുണ്ടായിരുന്നു, അവിടുത്തെ വീശുകാരെല്ലാം പോയി. ഇവിടെ ആരും ഇല്ല വീശാൻ, കടവെല്ലാം ഉറങ്ങിക്കിടക്കുകയാണ്. എന്താ അതെ, ഇവിടെ പാത്ത് നിന്ന് വീശുകയാണ്. അമ്മ പതുങ്ങി ഇന്ന് വീശിതേ കൂടുതലേക്കാത്തി മീനെ കൊണ്ടിടുന്നു. കൂടുതലേക്കാത്തിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരുടെയും കൂടുതലും ഇവിടെ ഉണ്ട്. പൊടിമീനാണെന്ന് തോന്നുന്നു. ഓ, ഇഷ്ടം പോലെ പൊടിമീനുണ്ട് കേട്ടോ. പൊടിമീൻ ഇല്ലെന്നാരാ പറഞ്ഞത്? ഏ, പറളും പള്ളത്തിയും കോലയും ചൂട എല്ലാം കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്തൊരു കൂടുതലും ഇവിടെ കിടക്കുന്നു. ഇതാരുടെയാണ്? ഓ, ഇതിനകത്ത് ശോകമാണ്, ഇതിനകത്ത് കുറച്ചേ ഉള്ളൂ. നമ്മുടെ മാമ നമ്മുടെ കടവിൽ വീശാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. മാമയ്ക്ക് എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. ഈ നടന്ന് വീശുന്ന വലയൊക്കെ ഇവിടെ ഇരിക്കുന്നല്ലോ. ഇതും കൊണ്ട് ആരാ പണിക്ക് പോയത്? ജോസപ്പനാണോ ഇതിനെ കൊണ്ട് പണിക്ക് പോയത്? ആ, എന്താ കിട്ടി? ഏഹ്, രണ്ട് വല വീശുവാന്നോ? രണ്ട് വലയാണ് ഇവിടെ വീശുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് രണ്ട് വലയാണ് ഇപ്പോൾ വീശുന്നത്. രണ്ടും പൊടി വലയാണ്, വൈമ്പ് വലയാണ് രണ്ടും. ഇവിടുത്തെ കുറ്റിയല്ല ആ പാവപ്പെട്ട രതീശമ്മനാ മുങ്ങിയെടുത്തത്. ആമ എപ്പോ വന്ന്? രതീശണ്ണ ഉണ്ടായിരുന്നു ഇവിടെ. ഒന്നുമില്ല, ആ കോല ഇതിലൊക്കെ പറഞ്ഞപ്പോ നല്ല കോല ഇറങ്ങിയിരുന്നുണ്ടല്ലോ. കോല കോല കൂട്ടായി. നമ്മുടെ ഓമനക്കുട്ടണ്ണൻ എന്ത് സ്റ്റാൻഡ് പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഇവിടുന്ന് വീശി മാറിയപ്പോ തന്നെ സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതേ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ അർജുൻ ജ്യോതി ഇവിടുന്ന് എന്തൊക്കെയോ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് കാണാൻ പറ്റുന്നില്ല. വെയിൽ വെട്ടമടിക്കുന്നുണ്ട്. സൗബിനും ഷൈൻ ടോം ചക്കോയായിട്ടുള്ള ഒരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇതേ കുട്ടി നാട്ടിലേക്ക് വന്നതേ ഉള്ളൂ. വയമ്പോലേമച്ചാണ് വീശുന്നത്. വയമ്പുവലയുടെ നിലവാരം മീൻ കുറവാണ് കേട്ടോ. ഇന്ന് പൊതുവെ മൂന്നാമത്തെ ദിവസം അത്ര ഗുണകരമല്ല. ഇനി രാത്രി വല്ലതും കിട്ടുവാണെങ്കിൽ എന്തെങ്കിലും ഇറങ്ങുവാണെങ്കിലും ഉള്ളു. നിങ്ങൾക്കൊക്കെ ഇത് ജസ്റ്റ് വെറും സ്റ്റോറിയാണ്, നമുക്കതല്ല. ഓ, വയമ്പോലെ പോലും ഒന്നുമില്ല. ഓ, കുറച്ച് കോലയുണ്ട് കേട്ടോ, അല്ലാണ്ടൊന്നുമില്ല. മോട്ടറടി ഇവിടെ കനത്തേ നടക്കുന്നുണ്ട്. നമ്മുടെ മാമയെ നമുക്ക് ഫോക്കസ് ചെയ്യാം. അവിടെ ഓമനക്കുട്ടാണ് എന്ത് ചെയ്യുക, അവിടെ അടുത്ത വീശം പോയിട്ടുണ്ട്. നമുക്ക് മാമയുടെ ഒരു വീശൂടെ കണ്ടിട്ട് പോവാം. അവിടെ കാര്യമായിട്ടൊന്നുമില്ല, പോയിട്ട് പിന്നെ വരാം. അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല.
പുറയിലുള്ള വീശ്. അവിടെ കോലയുണ്ട് കേട്ടോ, ഇന്ന് കോലയാണെന്ന് തോന്നുന്നു ഫുൾ, എല്ലായിടം കോലയാണ്. അവിടെ കുറെ കോലയുണ്ട്, കോല.